ഗീതാഞ്ജലി ആ യാത്ര. പ്രഭാതത്തിലെ നിശബ്ദ സാഗരത്തെ ഭേദിച്ചുകൊണ്ട് കിളികൾ പാടി, പൂക്കളെല്ലാം വഴിവക്കിൽ സന്തോഷത്തോടെ നിന്നു. മേഘങ്ങളുടെ വിള്ളലുകൾ നിറയെ സ്വർണം വാരി വിതറിയിരുന്നു. എന്നാൽ ഇതൊന്നും ശ്രദ്ധിക്കാതെ ഞങ്ങൾ ഞങ്ങളുടെ പാതയിലൂടെ തിരക്കിട്ട് നടന്നു. ഞങ്ങൾ ആനന്ദ ഗീതങ്ങൾ പാടിയില്ല, ഉല്ലസിച്ചുമില്ല. മാറ്റക്കച്ചവടത്തിനും അല്ല ഞങ്ങൾ പോയത്. ഞങ്ങൾ സംസാരിക്കുകയോ പുഞ്ചിരിക്കുകയോ പോലും ചെയ്തില്ല. വഴിയിൽ തങ്ങി നിന്നതുമില്ല. സമയം കടന്നു പോകുന്തോറും ഞങ്ങൾ ഞങ്ങളുടെ നടത്തത്തിന് വേഗത കൂട്ടി. സൂര്യൻ ആകാശമധ്യത്തിൽ എത്തിക്കഴിഞ്ഞു. പ്രാവുകൾ ചോലകളിൽ ഇരുന്ന് കുറുകുന്നു. കൊഴിഞ്ഞ ഇലകൾ മധ്യാഹ്നത്തിലെ ചൂടുകാറ്റിൽ ചുറ്റിക്കറങ്ങി കളിക്കുന്നു. ആട്ടിടയൻ ആൽവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ സ്വപ്നം കണ്ട് മയങ്ങുന്നു. ഞാനും പുഴയരികിലിരുന്ന് എൻ്റെ തളർന്ന കാലുകൾക്ക് വിശ്രമം നൽകി. എൻ്റെ സഹയാത്രികർ എന്നെ കളിയാക്കി കടന്നുപോയി. അവർ തല ഉയർത്തി വെച്ച് വേഗത്തിൽ നടന്നുപോയി. അവർ തിരിഞ്ഞു നോക്കുകയോ വിശ്രമിക്കുകയോ ചെയ്തില്ല. അവർ അകലെ മൂടൽമഞ്ഞിൽ മറഞ്ഞു കഴിഞ്ഞു. പല പുൽത്തകിടുകളും കുന്നുകളും താണ്ടി അപരിചിതമായ ദൂരനാടുകളിലൂടെ അവർ കടന്നുപോയി. ദൂരദേശപാതകളുടെ നായക, അങ്ങേക്ക് പ്രണാമം. കളിയാക്കലും കുറ്റപ്പെടുത്തലും എന്നെ കുത്തി നോവിച്ചുവെങ്കിലും അവ എന്നിൽ ഒരു പ്രതികരണവും ഉണ്ടാക്കിയില്ല. ഞാൻ എന്നെ മൂടിയിരുന്ന ആനന്ദകരമായ അപമാനത്തിൽ ഒരു മങ്ങിയ ആനന്ദഛായയിൽ ആണ്ടുപോയിരുന്നു. വെയിൽ തഴുകി മയങ്ങി നിൽക്കുന്ന മാമരക്കൂട്ടത്തിൻ്റെ മ്ലാനത പതിയെ എൻ്റെ ഹൃദയമാകെ പടർന്നു. ഇതുവരെയുള്ള എൻ്റെ യാത്ര എന്തിനു വേണ്ടിയാണെന്ന് ഞാൻ പാടി മറന്നുപോയി. എൻ്റെ മനസ്സിനെ നിഴലുകളുടെയും ഗാനങ്ങളുടെയും ഇഴകൾക്ക് മുന്നിൽ അടിയറ വച്ചു. ഒടുവിൽ ഞാൻ എൻ്റെ മയക്കത്തിൽ നിന്നും ഉണർന്ന് കൺമിഴിച്ചപ്പോൾ എൻ്റെ ഉറക്കം മുഴുവൻ തൻ്റെ മന്ദസ്മിതത്തിൽ ആഴ്ത്തിക്കൊണ്ട് അങ്ങ് മുന്നിൽ നിൽക്കുന്നത് കണ്ടു. ഈ പാത വളരെ നീണ്ടതും തളർത്തുന്നതുമായിരിക്കുമെന്നും അങ്ങയെ കാണാനുള്ള പരിശ്രമം വളരെയേറെ കാഠിന്യമുള്ളതായിരിക്കുമെന്നും ഞാൻ എന്തുമാത്രം ഭയന്നിരുന്നെന്നോ.